ഗവർണർക്ക് പാരനോയിഡ് ഡെല്യൂഷൻ എന്ന അവസ്ഥയെന്നാണ് ഡോക്ടർമാരുടെ നിരീക്ഷണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. തന്നെ ആരോ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതായ മാനസികാവസ്ഥയിലാണ് ഗവർണർ. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനം രാജിവെച്ച് ആർ എസ് എസ് പ്രഭാരി സ്ഥാനം ഏറ്റെടുക്കുന്നതാണ് ഉചിതമെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് മാനസിക പ്രശ്നങ്ങളാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. ഗവർണർക്ക് പാരനോയിഡ് ഡെല്യൂഷൻ എന്ന അവസ്ഥയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നതെന്നും ജയരാജൻ പറഞ്ഞു. ഗവർണർക്ക് ആരോ തന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന തോന്നലുണ്ട്. അതിനെക്കുറിച്ച് മെഡിക്കൽ സയൻസ് പ്രകാരം ഡോക്ടർമാർ പറയുന്നത് പാരനോയിഡ് ഡെലൂഷൻ എന്നാണ്. സാങ്കല്പികമായി ആളെ സൃഷ്ടിക്കുക, തന്നെ അയാൾ കൊല്ലാൻ വരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, അതാണിപ്പോൾ ഗവർണറുടെ അവസ്ഥ. ഗവർണർ സ്ഥാനം രാജിവെച്ച ആരിഫ് മുഹമ്മദ് ഖാൻ ആർ എസ് എസിന്റെ പ്രഭാരി സ്ഥാനം ഏറ്റെടുക്കുന്നതാണ് ഉചിതം. ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ച് ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ സംസ്ഥാനത്തെ പ്രഭാരിയായി പ്രവർത്തിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കേരളത്തിന് പ്രഭാരിയായി തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ ഒരാളാണ് വരുന്നത്. അതിന് പകരം ഇദ്ദേഹത്തെ തന്നെ നിയോഗിച്ചാൽ അതായിരിക്കും നല്ലത്. അദ്ദേഹം ഭരണഘടനാ പദവി ഒഴിയുന്നതാണ് നല്ലത്. കണ്ണൂരിൽ സി പി എം കൊലപാതകം നടത്തുന്നു എന്നാണ് ഗവർണർ പറയുന്നത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ ആർ എസ് എസ് ആണ് കൂടുതൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത്. ആർ എസ് എസും ലീഗും എസ് ഡി പി ഐയും കോൺഗ്രസും സി പി ഐ എമ്മിൻ്റെ 23 പ്രവർത്തകരെയാണ് കൊലപ്പെടുത്തിയത്. അതിൽ 17 പേരെ കൊലപ്പെടുത്തിയത് ആരിഫ് മുഹമ്മദ് ഖാന്റെ പാർട്ടിക്കാരാണ്. ചരിത്ര കോൺഗ്രസിൽ പ്രകോപനം ഉണ്ടാക്കിയത് ഗവർണറാണ്. വിവാദ വിഷയങ്ങൾ ഗവർണറാണ് പരാമർശിച്ചത്. കെ കെ രാഗേഷ് പ്രതിഷേധക്കാർ സ്റ്റേജിലേക്ക് കയറുന്നത് തടയുകയാണ് ചെയ്തതെന്നും എം വി ജയരാജൻ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കണ്ണൂർ.